ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗോൾഡൻ നേവിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് മുന്നിൽ വന്നിരിക്കുന്നത് നമ്മൾ പക്ഷി വളർത്തുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ്. പക്ഷികളുടെ മെയിലും ഫീമെയിലും തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. അതിനായി നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് DNA എടുക്കുന്നതാണ്. എങ്കിലും അതിലും ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് എനിക്ക് നേരിട്ട ചില അനുഭവങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പെയർ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ് മേടിച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്നാണ് മേടിച്ചിരുന്നത്. അത് കൺഫേം പെയറായിട്ടാണെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഇപ്പം അടുത്ത് അത് രണ്ടാമത് അദ്ദേഹം പൈസൻ്റെ ടൈറ്റ് കാരണം അതിനെ വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് DNA ചെയ്തപ്പോൾ രണ്ടും മെയിലായിപ്പോയി. രണ്ട് ബേർഡും മെയിലാണ്. അപ്പോൾ കുടുങ്ങി. ഇപ്പം ലാസ്റ്റ് അത് ആ മേടിച്ച ആള് ഒരു മെയിലിനെ തിരിച്ചെടുത്തിട്ട് ഫീമെയിലിന് കൊടുക്കാന്നുള്ള ഒരു ധാരണയിലെത്തിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്ത ഒരു പെയർ സൺകുനൂർ 5-6 മുട്ട ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ആഫ്രിക്കൻ ലോബേഴ്സ് വളർത്തുന്ന ഒരാളായിരുന്നു. 6 മുട്ടയോളം ഇടുന്നുണ്ട്, വിരിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഡൗട്ട് അടിച്ചു. DNA ചെയ്തപ്പോൾ 2 ബേർഡും ഫീമെയിലാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ലാബിൽ വരുന്ന മിസ്റ്റേക്കുകളാണ്, നമ്മളടുത്ത് വരുന്നതല്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് പോലും ഫെദർ പ്ലക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുമ്പോഴും ഈ ലാബിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് വരുന്ന എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ മൂലം, അതല്ലെങ്കിൽ അവർ ആ ഫെദർ അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റി വെക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുന്നത് മൂലമാണ് ഇത് രണ്ടും മെയിലും ഫീമെയിലും മാറി മാറി പോകുന്നത്. അപ്പം നമ്മൾ കൊടുത്ത ബേർഡിന്റെ ജെൻഡർ ഏതാണെന്നനുസരിച്ച് അതിനനുസരിച്ച് അത് DNA കാർഡിൽ അടിച്ചു വിടുവരും. ഇപ്പം ഞാൻ കൊടുത്തത്, ഞാനൊരു 6 മാസം പ്രായമുള്ള ഒരു ബേർഡിനാണ് കൊടുത്തിരുന്നത്. അത് 2 വയസ്സാകുന്ന നേരത്താണ് അത് മെയിലും ഫീമെയിലും ഫീമെയിലെന്ന് പറഞ്ഞ് കൊടുത്തത്. 2 ഫീമെയിലായി പോയി. അതേപോലെ എൻ്റെ സുഹൃത്ത് മേടിച്ച 2 മക്കാവും മെയിലായി പോയി. ഇത് ബ്രീഡറോ അല്ലെങ്കിൽ കൊടുത്ത ആളോ പറ്റിക്കുന്നതല്ല. ഇതിന് പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ലാബിന്ന്, അത് എനിക്ക് നേരിട്ട് ഇതിന് മുന്നേ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏത് ലാബാണെങ്കിലും, ഇന്ത്യയിലുള്ള ഏത് ലാബെന്നും എനിക്ക് എടുത്തിട്ട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. ഇതുവരെ 100% ഷുവറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഏകദേശം ഇപ്പൊ നമ്മൾ സൺകുനൂർ വളർത്തി നല്ല പരിചയം കാര്യങ്ങളൊക്കെ ആയി നമുക്ക് എന്താ പറയുക, ബേർഡിനെ കണ്ടാൽ നമുക്ക് ഇപ്പൊ DNA വിടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏകദേശം ബേർഡിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് പെണ്ണ് എന്നുള്ളത്. അങ്ങനെ ഇപ്പൊ മനസ്സിലാവാൻ തുടങ്ങി. അപ്പൊ കൊടുക്കുന്ന DNA നമ്മൾ ഒന്നുകൂടിയും അത് നമ്മൾ ബേർഡും വരുന്ന അല്ലെങ്കിൽ DNA വരുന്ന സമയത്ത് തന്നെ നമ്മളത് ക്രോസ് ചെക്ക് ചെയ്യും. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം കൺഫേംഡ് ആവും. കാരണം DNA വിടുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എത്ര മെയിൽ എത്ര ഫീമെയിൽ എന്ന് അറിയുന്ന ബ്രീഡർക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം ഇതിനെല്ലാം ഉള്ള ഒരു സൊല്യൂഷൻ, ഏകൊരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെടുത്തുനിന്ന് ബേർഡ് എടുത്താലും ആ എടുത്ത സമയത്ത് തന്നെ ഒന്നുകൂടി അതിന് DNA ചെയ്യണം ഏറ്റവും ബെറ്റർ. കാരണം 20,000, 10,000, 5,000 മുടക്കി നമ്മൾ ബേർഡിനെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി കിളികളെ എടുക്കുമ്പോൾ എടുക്കുന്ന DNA, ഇപ്പം ഞാനാണെങ്കിൽ പോലും എൻ്റെ അടുത്തുനിന്ന് കൊടുക്കുന്നത് മെയിൽ ഫീമെയിൽ എന്നുള്ള കൺഫേംഡ് ആയുള്ള DNA ആണെങ്കിൽ പോലും നിങ്ങളെ കയ്യിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നുകൂടിയും അതിനെ ഫെദർ പറിച്ചിട്ട് നിങ്ങളെ പേരിൽ ഒരു DNA കൂടിയും ചെയ്യാം. നിങ്ങൾക്ക് ആകെ ചിലവ് ഒരു 400-500 രൂപ ചിലവ് വരുള്ളൂ. അപ്പം ആ സമയത്ത് തന്നെ അറിയുകയാണെങ്കിൽ ആരടുത്തുനിന്ന് വാങ്ങിയാലും നമുക്ക് അപ്പം തന്നെ അതിനെ തിരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗങ്ങളോ അല്ലെങ്കിൽ മാറ്റിയെടുക്കാനോ സൗകര്യം ഉണ്ടാവും. ഇത് ഇപ്പം അനുഭവിച്ച ബുദ്ധിമുട്ടാണെങ്കിൽ ഒരുപാട് കാലം 2 വയസ്സാവോളം വളർത്തി അത് മുട്ടയിട്ട് 2 ക്ലച്ച് മുട്ട കഴിഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനെ പ്രശ്നം എന്നോട് പറഞ്ഞത്. കാരണം അദ്ദേഹം ആഫ്രിക്കൻ ലോബേഴ്സും ഇതൊക്കെ വളർത്തുന്നത് മൂലം 6-7 മുട്ട ഇടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പുള്ളി നിന്നത്. സൺകുനൂർ 3 അല്ലെങ്കിൽ 4 മുട്ട ഇടുള്ളൂ. അപ്പം 6-7 മുട്ട വന്നപ്പോൾ തന്നെ എനിക്ക് കൺഫേംഡ് ആയി 2 ഫീമെയിലാന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെന്ന് നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ എവിടുന്നും വീട് വാങ്ങിയാലും ഇനി കൺഫേം ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞാൽ ഒരു പെയറിനെ മേടിച്ചാൽ പോലും നിങ്ങൾ അതിനെ DNA ചെയ്യുന്നത് ഒന്നുകൂടി അതിന്റെ ജെൻഡർ നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നീട് അതൊരു തർക്കത്തിലേക്കോ മറ്റു പ്രശ്നത്തിലേക്കോ പോകാതിരിക്കാൻ ഏറ്റവും ഉചിതമായ കാര്യം അതാണ്. നിങ്ങൾക്ക് വിശ്വാസം എന്ന് തോന്നിയ ഏതെങ്കിലും ലാബിൽ നിന്ന് നിങ്ങൾ രണ്ടാമത് ഒന്നുകൂടി DNA എടുക്കുക. ഇന്ന് അതേപോലെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ലക്കി ഡ്രോ 27 ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചുകൂടി ഇന്നത്തെ വീഡിയോയിൽ ഉത്പാദിപ്പിക്കുന്നുണ്ട്. ഇന്ന് ലക്കി ഡ്രോയിൽ നമ്മൾ 8 മാസം പ്രായമായ ക്ലോസറിംഗഡ് ആയിട്ടുള്ള DNA ഉള്ള പെയറിനെയാണ് നമ്മൾ ചെയ്യുന്നത്. ബേർഡിന്റെ വിശേഷങ്ങളിലേക്കും നമുക്ക് കടക്കാം. ബേർഡ് ഫസ്റ്റ് മോൾട്ടിങ്ങിൽ കളറായി വരുന്നുണ്ട്. ഇനി ഉടൻ തന്നെ അടുത്ത നല്ല കളറിലേക്ക് മാറും. ഇതിന് ആയി നമ്മൾ ഇന്ന് കണക്ക് കൂട്ടുന്നത് 26,000 രൂപ വില കണക്ക് കൂട്ടി 100 ടോക്കണുകൾ വെച്ചിട്ട് 260 രൂപ ഒരു ടോക്കൺ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ടോക്കണിൽ ലക്കി ഡ്രോ 27 ഇടുന്നത്. അപ്പം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് 9846
098 666 എന്ന എൻ്റെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ നമ്പറിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് തരിക. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പും ചെയ്ത് തരിക. നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ 2 നമ്പറുകളുണ്ട് എനിക്ക്. 2 നമ്പറിലും ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ വിടുക. 2 നമ്പറിലേക്കും വിടേണ്ട കാര്യമില്ല, രണ്ടും ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ ഏറ്റവും ഉചിതം എനിക്ക് തോന്നുന്നത്, ഞാൻ കൂടുതൽ സമയം ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ 9846 18 1005 എന്ന നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ വിടുകയായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതി. ഈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ മെമ്പർ ആവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നമ്മൾ ഈ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്കും താല്പര്യമുള്ള ടോക്കണുകൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അതിന്റെ കൂടെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ റെഡ് ഫാക്ടർ സൺകനൂർ മെയിൽ ഫീമെയിൽ കൺഫേംഡ് ആയ 8 മാസം പ്രായമായ ഒരു പെയറിനെ കൊടുക്കാനുണ്ട്. ആ പെയറിന്റെ വിശേഷങ്ങളിലേക്കും കടക്കാം. വിവിധ 2 തരം ലൈനേജുകളിലായി റെഡ് ഫാക്ടറിൽ മെയിലും ഫീമെയിലും കൺഫേംഡ് DNA ഉള്ള 2 കിളികളാണ്. 8 മാസം പ്രായമുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് 9846 18 1005 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിലേക്ക് കോൾ ചെയ്യുകയോ ചെയ്തിട്ട് ഇതിന്റെ ഡീറ്റെയിൽ തരാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെ ലക്കി ഡ്രോയിൽ നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലക്കി ഡ്രോ മുന്നോട്ട് നല്ല രീതിയിൽ പോകുള്ളൂ. ലക്കി ഡ്രോയിൽ ടോക്കൺ എടുക്കുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ടോക്കൺ എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണ്, ആദ്യം തന്നെ ടോക്കൺ നമ്പർ ഏതാന്ന് പറഞ്ഞിട്ട് എനിക്ക് ബുക്കിംഗ് തരിക. അതിനുശേഷം ഞാൻ ബുക്ക് ചെയ്ത് തരും. ബുക്കിംഗ് കൺഫേംഡ് ആയ സമയത്ത് തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ബുക്കിംഗ് നിങ്ങൾ കരസ്ഥമാക്കണം. ഒരുപാട് സമയം നിങ്ങൾ ബുക്കിങ്ങിനായിട്ട് എടുക്കരുത്, കാരണം അങ്ങനെയാകുമ്പോൾ നമ്മളെ ഡ്രോ ഒരുപാട് നീണ്ടുപോകും. കഴിഞ്ഞ തവണയൊക്കെ അതാ പറ്റിയത്. ലാസ്റ്റ് ആകുമ്പോൾ കുറെ ടോക്കൺ നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ സാഹചര്യം ഇല്ലാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.